ചാലിയാറിൽ ഇന്ന് 12 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. 3 മൃതദേഹവും 9 ശരീരഭാഗങ്ങളുമാണ് വിവിധയിടങ്ങളിൽ കണ്ടെത്തിയത്. 201 മൃതദേഹങ്ങളാണ് ഇതോടെ ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെത്തിയത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇതുവരെ 201 മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെത്തി എന്ന് പറയുമ്പോൾ ആ ഒരു മലവെള്ളത്തിൻ്റെ ശക്തി അത് എത്ര കണ്ട് ഉണ്ടായിരിക്കും ആ സമയം എന്ന് നമ്മൾ ഊഹിച്ചു പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടെത്താൻ 200-ലധികം പേരുണ്ടല്ലോ. അപ്പോൾ ചാലിയാറിൽ നിന്ന് തന്നെ കൂടുതൽ ശരീരഭാഗങ്ങൾ ഒരു പക്ഷേ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നുള്ള നിലക്ക് കുറേ ദിവസം കൂടി, ഇപ്പോഴുള്ള വ്യാപകമായ തെരച്ചിൽ കുറേ ദിവസം കൂടി തുടരുമെന്നുള്ളൊരു സൂചന തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും സൈഫു, നാളെ ഈ ഒരു വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ഈ പോത്തുകൽ ഭാഗത്ത്, ഈ ചാലിയാറിൻ്റെ ഭാഗത്ത് നടത്താൻ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇന്ന് അല്പം മുമ്പ് പോത്തുകൽ പഞ്ചായത്തിൽ ഒരു യോഗം, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു മീറ്റിംഗ് ചേരുകയുണ്ടായി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും പങ്കെടുത്തുകൊണ്ടാണ് ആ യോഗം നടന്നത്. ആ യോഗത്തിലെടുത്ത ഏറ്റവും ഒടുവിലുള്ള തീരുമാനം എന്ന് പറയുന്നത്, ഈ ചാലിയാറിൽ ഈ പോത്തുകൽ പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ളൊരു മാസ് തിരച്ചിൽ നാളെ നടക്കാൻ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതിന് വിവിധ സംഘടനകൾ, അതോടൊപ്പം തന്നെ വിവിധ സേനകൾ, പോലീസ് ഉൾപ്പെടെയുള്ള സേനകൾ, അവരെല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു തിരച്ചിലാണ്. അതിന് പഞ്ചായത്താണ് നേതൃത്വം നൽകുന്നത്. അത് ചാലിയാറിൻ്റെ, അതായത് പോത്തുകൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മുഴുവൻ പ്രദേശങ്ങളിലും പുഴയിലൂടെ നടന്നും അല്ലാതെയും, അതായത് ഇപ്പോൾ നടക്കുന്നത് പുഴയുടെ തീരങ്ങളിലും പുഴയുടെ പുഴ ഗതിമാറിപ്പോയ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇനി പുഴയുടെ ആഴങ്ങളിൽ അല്ലെങ്കിൽ പുഴയിൽ ഉൾപ്പെടെയാണ് ഇനി തിരച്ചിൽ നടത്താൻ പോകുന്നത്. അതായത് പുഴയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ മൃതദേഹങ്ങൾ മണ്ണിലുണ്ടോ, മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മൃതദേഹ ശരീരഭാഗങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളതാണ്. കാരണം ചാലിയാർ പുഴയിൽ നിന്ന് ഇപ്പോഴും മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ കണക്ക്, സൈഫ് ഈ കണക്ക് പറഞ്ഞപ്പോൾ ഇപ്പോഴും ഒരു ആംബുലൻസ് സൈറണിട്ട് ചീറിപ്പാഞ്ഞു പോയി ഈ റോട്ടിലൂടെ. അത് മൃതദേഹങ്ങളുമായി പോവുകയാണ് എന്നുള്ളതാണ്. രണ്ട് ആംബുലൻസുകളാണ് ഇപ്പോൾ ഇതിലൂടെ മൃതദേഹങ്ങളുമായി പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കണക്കുകളല്ല, ഇപ്പോൾ വന്ന കണക്കുകൾക്കും അപ്പുറം കണക്കുകൾ ഇനിയും വരാനുണ്ട്. ഇപ്പം നമ്മളീ പറയുമ്പോൾ തന്നെ രണ്ട് ആംബുലൻസുകൾ ഇപ്പോൾ ഈ റോട്ടിലൂടെ പോകുന്നൊരു സാഹചര്യം. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിച്ചത് 12 മൃതദേഹങ്ങൾ എന്നുള്ള കണക്കാണ്. പക്ഷേ ഈ കണക്ക് മാറ്റം വരാം. കാരണം ഇപ്പോഴും ആ മൃതദേഹങ്ങൾ ഈ ചാലിയാറിൻ്റെ ഓരങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്നും വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ആ തിരച്ചിൽ നടത്തുമ്പോഴൊക്കെ തന്നെ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ പോത്തുകൽ പഞ്ചായത്തിൽ ഒരു പ്രത്യേകമായിട്ട് അടിയന്തര യോഗം ചേർന്നുകൊണ്ട് നാളെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. പോത്തുകൽ പഞ്ചായത്ത് നമുക്കറിയാവുന്ന പോലെ അവർക്ക് ഈ പോത്തുകൽ പഞ്ചായത്തിലെ ആളുകൾക്ക്, ഇവിടുത്തെ ക്ലബ്ബുകൾക്കൊക്കെ, ഈ പരിസരത്തെ ആളുകൾക്ക് ഈ പുഴ കൃത്യമായി അറിയുന്നവർ. അപ്പോൾ ഈ നാട്ടിലെ ക്ലബ്ബ് പ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ സേനയിലെ വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ് തിരച്ചിലാണ് നാളെ ഇവിടെ പോത്തുകൽ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു തിരച്ചിൽ തന്നെയാകും ഇത്തരത്തിൽ ഇവിടെ നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിലവിൽ ചാലിയാറിൻ്റെ തീരങ്ങളിൽ ആണ് ഇപ്പോൾ മൃതദേഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ മുണ്ടേരി ഉൾവനങ്ങളിൽ ആ ഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തുമ്പോൾ മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ ആ ഭാഗങ്ങളിലൊക്കെ പരമാവധി തിരച്ചിൽ നടന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ 4-5 ദിവസമുള്ള അവിടെ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു തിരച്ചിൽ നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് മുതൽ ഇനിയിപ്പോൾ താഴേക്ക് വരികയാണ്. കാരണം ഇവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് കൂടുതൽ തിരച്ചിൽ നടത്തേണ്ടതുണ്ട്. പുഴയാണ്, പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ ഒരു പക്ഷേ പുഴയുടെ അരികിലും മറ്റിടങ്ങളിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ആ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് നാളത്തെ പ്രധാനപ്പെട്ട ദൗത്യം. ആ ദൗത്യത്തിനു ആണ് ഏതാണ്ട് നിരവധി വരുന്നത്. കൃത്യമായ എണ്ണം ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കിട്ടാവുന്ന എത്ര ആളുകളുണ്ടോ, സന്നദ്ധരായ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാവിധ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലാകും ഇവിടെ നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സൈഫു, നിലവിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിവരം നൽകാനുള്ളത്, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന 7 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഒരു ശരീരഭാഗവും, 8 ആംബുലൻസുകൾ, ഒരു ശരീരഭാഗവും ഇതെല്ലാം തന്നെ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള വിവരം കൂടി ഈ സമയത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ചാലിയാറിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തിരച്ചിൽ നാളെയും തുടരും. നാളെ പോത്തുകല്ലിൽ ഒരു മാസ് തിരച്ചിലാണ്. പോത്തുകല്ല് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായി പോലീസുമായി ഒക്കെ സഹകരിച്ചുകൊണ്ട് ഒരു വ്യാപകമായിട്ടുള്ള
ഉയർന്ന തിരച്ചിലാണ് ഉണ്ടാവുക. ഇപ്പോഴും ചാലിയാറിന്റെ തീരങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറയുമ്പോൾ പോലും ഇതിലൂടെ മൃതദേഹങ്ങളുമായി ആംബുലൻസുകൾ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും ഈ തിരച്ചിൽ തുടരും എന്നുള്ളതാണ്. പ്രധാനമായും ചാലിയാർ കേന്ദ്രീകരിച്ച് തന്നെ ആകും ഈ തിരച്ചിൽ ഉണ്ടാവുക. കാരണം ഇനിയിപ്പം മുഗൾ ഭാഗത്തേക്ക്, മുണ്ടേരി മുഗൾ ഭാഗത്തേക്ക്, ഡീപ് ഫോറസ്റ്റ് ഭാഗത്തേക്ക് എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ചാലിയാറിൽ തന്നെ. കാരണം മൃതദേഹങ്ങൾ ലഭിക്കുന്നത് ഇവിടെ നിന്നായതുകൊണ്ട് തന്നെ ചാലിയാർ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള ഈ തിരച്ചിലുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഡീപ് ഫോറസ്റ്റ് ഏരിയകളിൽ നമ്മുടെ സേനകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരച്ചിൽ നടക്കുന്നുണ്ട്. കാരണം അവിടങ്ങളിൽ ഇനി സന്നദ്ധ പ്രവർത്തകർ കയറി പോകാൻ ഇപ്പോൾ അവിടെ ആരും ഇല്ല, അതല്ലെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റപ്പെട്ട രീതിയിൽ അങ്ങോട്ടേക്ക് തിരച്ചിലിന് പോകുക ദുർഘടമാണ്. അവിടെ കുടുങ്ങുന്ന സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ തന്നെ 3 യുവാക്കൾ അവിടെ കുടുങ്ങി, സൂചിപ്പാറ ഭാഗത്ത് കുടുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ 2 പേർ ഇവിടുത്തുകാരാണെങ്കിൽ പോലും അവരെ കുടുങ്ങുന്ന സാഹചര്യമുണ്ട്. അവരെ എയർലിഫ്റ്റ് ചെയ്താണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്, സുരക്ഷിതമായിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. പക്ഷേ അവിടെ ഇനിയും അങ്ങോട്ട് പോകുന്ന ദുർഘടമാണ്. അത് ഏറെ പ്രതിബന്ധങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ 2 ദിവസം മുൻപേ ഉൾവനത്തിൽ യാത്ര ചെയ്തതാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് കൃത്യമായി നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി ഉൾവനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ പോയി തിരച്ചിൽ നടത്തേണ്ടതില്ല. അവർക്ക് അവർ ഈ ഇത്തരത്തിൽ പൊത്തുകളിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ചാരിയാറിൽ നടത്തുന്ന തിരച്ചിലുകളുടെ ഭാഗമാകണമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അവിടങ്ങളിൽ ഈ ഡീപ്പ് ഫോറസ്റ്റ് ഭാഗങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഫോഴ്സുകൾ എത്തി തിരച്ചിൽ നടത്തും. പ്രത്യേകിച്ച് ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നുണ്ട്. പോലീസിൻ്റെ ഹെലികോപ്റ്റർ ഉണ്ട്. അതോടൊപ്പം തന്നെ നേവിയുടെ ഹെലികോപ്റ്ററിൻ്റെ സഹായമൊക്കെ തേടുന്നുണ്ട്. അവരും ഇത്തരത്തിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലുകൾ സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തിരച്ചിലുകൾ തന്നെയാണ് ഇന്നും നടക്കുന്നത്. ഇപ്പോഴും തിരച്ചിലുകൾ തുടരുകയാണ്. ഏതായാലും ഇനി അല്പസമയം കൂടി ഈ ഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കുറച്ച് കൂടി കഴിഞ്ഞാൽ തിരച്ചിൽ അവസാനിപ്പിക്കും. പക്ഷേ നാളെയും സമാനമായ രീതിയിൽ തിരച്ചിലുകൾ തുടരും എന്നുള്ളതാണ്. ഇപ്പോഴും ചാലിയാറിൻ്റെ തീരങ്ങളിൽ നിന്നും ചാലിയാറിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഫ്, 201 മൃതദേഹങ്ങൾ ഇതുവരെ ചാലിയാറിൽ നിന്ന് മാത്രം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജംഷീദ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ 2-3 ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു പോകുന്നത് കൊണ്ട് ഒരുപക്ഷേ വീണ്ടും മൃതദേഹങ്ങൾ കിട്ടിക്കാണും. അങ്ങനെയെങ്കിൽ ആകെ ലഭിച്ച മൃതദേഹങ്ങളിൽ 60% ലഭിച്ചത് ചാലിയാറിൽ നിന്നു തന്നെയാണ്. എത്രമാത്രം വലിയ ശക്തിയുള്ള ഒരു മലവെള്ളപ്പാച്ചിലാണ് അവിടെ നടന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ 8 കിലോമീറ്ററുകളോളം അപ്പുറത്ത് പലയിടങ്ങൾ കടന്ന് പല ഉയർച്ചയും താഴ്ചയും ഒക്കെ കടന്ന മൃതദേഹങ്ങൾ ചാലിയാറിൽ അത്രയും അധികം മൃതദേഹങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ആ കുത്തിയൊലിച്ചു വന്ന മലവെള്ളത്തിൻ്റെ വേഗത, അതിൻ്റെ കരുത്ത്, സ്പീഡ് അതെത്രയായിരിക്കും എന്ന് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.